नमस्ते वार्ता संस्कृतं प्रति स्वागतं यमत्र नित्य आदौ प्रमुख वार्ताः अम्बलपुरे एच सलाम नेतृत्वे संकर्षः सृजनाय मुद्रावाक्यः प्रवृत्तः करच्छेदः पादहच्छेदः शीर्षच्छेदः रक्तध्वजारोहणं करिष्यति इति मुद्रावाक्यः एकेजि कार्यालये प्रवृत्तसङ्घर्षे विरुद्धप्रवृत्तसंरोधप्रक्रमे आसीत् इयं प्रचलन् विषयमम् आरक्षकाः न नियमप्रक्रमाः स्यकरोत् उदयपुरे प्रवृत्त तालिबान मातृका निहने साक्य नायकस्य प्रभाषणाः जिहादेभ्यः प्रचोदनम् अकरोत् समयेऽस्मिन् अभियोगे द्वौ आतङ्कवादौ अन्येषणसङ्ख्येन बन्धितौ महाराष्ट्रे उद्धव ठाकरे विरुध्य प्रक्रमाः स्यकरोत् मन्त्रिणः स्थानत्यागप्रक्रमे त्वरितः विधिः न करणीयमिति शीर्षन्यायालयः महाराष्ट्रः विश्वासमतदानः मङ्गलवासरे करिष्यति भारतीय जनता दल से नेशनल एक्सिक्यूटिव समिति मेलन श्व क्यति कोरोना हेतु परम प्रथमतया देहल्ये बहि नेशनल एक्सिक्यूटिव मेलन क्य भारतीय जनता दल देशीय अध्यक्ष जे पी नड्डा अतिगतागत मार्गे कार्यक्रम संपन्न वार्ता विस्तरेण भूतपूर्व पंजाब मुख्यमंत्री अमरिंदर सिंह भारतीय जनता दल सगमिष्यति लंडन राष्ट्रात् प्रत्यागमनात् परं भारतीय जनता दल सगमिष्यति इति अयम् अवोचत् अमरिंदर सिंह से पंजाब लोक कांग्रेस इति दलः च भारतीय जनता दल सगमिष्यति इति दलः प्रस्तावितम् भारतीय जनता दल से नेशनल एक्सिक्यूटिव समिति मेलन श्वः करिष्यति कोरोना हेतु परम प्रथमतया देहल्ये बहि नेशनल एक्सिक्यूटिव मेलन करिष्यति भारतीय जनता दल देशीय अध्यक्ष जे पी नड्डा अतिगतागत मार्गे कार्यक्रम संपन्न अद्य सायाह्ने देशीय जनरल सचिव मेलन करिष्यति मेलनानन्तरं प्रधानमंत्री नरेंद्र मोदी नेतृत्वे कार्यक्रम प्रचलिष्यति उदयपुरे प्रवृत्त तालिबान मातृका निहने सकीर नायकस्य प्रभाषणाः जिहादेभ्यः प्रचोदनम् अकरोत् समयेऽस्मिन् अभियोगे द्वौ आतङ्कवादौ अन्वेषणसङ्घेन बन्धितौ दुशकौ रियास् अखतारिहि तथा गौस् मोहम्मदस्य दूरवाण्यैः सकीर नायकस्य दृश्यानि परिदृष्टः महाराष्ट्रे उद्धव ठाकरे विरुध्य प्रक्रमाः स्यकरोत् मन्त्रिणः स्थानत्यागप्रक्रमे त्वरितः विधिः न करणीयमिति शीर्षन्यायालयः महाराष्ट्रः विश्वासमतदानः मङ्गलवासरे करिष्यति एकनाथ शिंदेस्य मंत्रिसभा मेलनम् अद्य सम्पन्नम् अम्बलपुरे एच सलाम नेतृत्वे संकर्षः सृजनाय मुद्रावाक्यः प्रवृत्तः करहच्छेदः पादच्छेदः शीर्षच्छेदः रक्तध्वजारोहणं करिष्यति इति मुद्रावाक्यः एकेजी कार्यालये प्रवृत्तसङ्घर्षे विरुद्धप्रवृत्तसंरोधप्रक्रमे आसीत् इयं प्रचलन् എകെജി സെന്ററിന് നേരെയുണ്ടായ അക്രമത്തിനെതിരെ പ്രതിഷേധിച്ച സിപിഎം അമ്പലപ്പുഴ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ എകെജി കാര്യാലയനാം ഉപരി പ്രവൃത്ത സംഘർഷസ്യ ഹേതുഃ കോൺഗ്രസ് ദലഃ ഇതി ഇ പി ജയരാജഃ അവദത് കെ സുധാകരസ്യ ആരോപണേന ന വിരോധഃ അസ്തി ആരക്ഷക ഉദ്യോഗസ്ഥാഃ അന്വേഷണ കരിഷ്യതി ഇതി തഥാ അനിഷ്ട വിഷയഃ ന പ്രവൃത്ത ഇതി ച അയം പ്രാസ്തവ് ഇത് കേരളത്തിൽ ഒരു കലാപമുണ്ടാക്കുക അക്രമങ്ങൾ ഉണ്ടാക്കുക എകെജി സെന്റർ പോലെയുള്ള ഒരു ലക്ഷക്കണക്കിന് ജനങ്ങൾ ഹൃദയത്തിൽ സ്ഥാപിച്ചിട്ടുള്ള മഹൽ
पार्टी आस्थान केन्द्र अदाक्रमित स्वाभाविक वाली तरह विचार अब केर मुझे व्यापिपा अदाणव लक्ष्य अद मुख्यमंत्री आक्रमिक वी विमान अरे इन वे प्रतिषेधी अपलपचो अदा आंग्रस इन सामुद्धि या प्राथमिक अव क्यों वो केर अक्रम प्रवर्त वो कांग्रेस सहकारी साध्यता ऊपर कांग्रेस दल राज्य अराजकत्व संघर्ष सृजन लक्ष्यीकृतमी मंत्री पी राजीव प्रास्तव सुधाकर सतीश दूषकेभ्य साहायमकृति अयम अवोचत आरक्षकान अन्वेषण संपन्न तथा प्रवर्तका शांति पालनीय अयम अवदत् सीपीएम संस्थान कमिटी ऑफीसल्ह बोमेगा अब अराजकत्व सृष्टि की कलापंतरीक्ष सृष्टि की आसूत्रित श्रम भाग के सीसी प्रसिडेंटे प्रतिपक्ष नेता प्रतिरण कई कुछ दिवस संभव स्वीक समीपन पलतर अक्रम प्रोत्साहिपा अब पोलिस अन्वेषिको भाग कॉलिस भागत इन वह आयोजन प्रति पीड़ा कहियम रूप पोलिस प्रतिरण का ना संयमन पाल इतम प्रकोपन कुे पा अराजकत् सृष्टि श्रमिको अतर प्रकोपन कुरुंगा निका നല്ല രീതിയിൽ ജനങ്ങളെ ആക അനുമരത്തിക്കൊണ്ട് ഇത്തരം നീക്കങ്ങൾ തുറന്നു കാണിക്കുക ഈ സമീപനമാണ് പാർട്ടി സ്വീകരിച്ചത് എകെജി കാര്യാലയം വിരുദ്ധ പ്രവൃത്തി സംഘർഷഹ ഗൃഹവിഭാഗസ്യ പരാജയമിതി കേന്ദ്രമന്ത്രി വി മുരളീധരഹ പ്രസ്തോത് സർവകാരസ്യ ഭ്രഷ്ടാചാരഹേദേഹി സംഘർഷഹ പ്രവൃത്തം രാജ്യസ്യ ശാന്തിഹി നാശനമകരോദിതിച്ച വി മുരളീധരഹ അവദത് മാത്രമല്ല ഭരണകക്ഷിക്ക് അവരുടെ പാർട്ടി ഓഫീസിൽ പോലും സംരക്ഷിക്കാൻ കഴിയാത്ത ഒരു ഭരണ സംവിധാനം ആ ഭരണ സംവിധാനം എങ്ങനെയാ ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കുക കേരളത്തിലെ ഭരണ സംവിധാനത്തിന്റെ കുത്തഴിഞ്ഞ അവസ്ഥയാണ് ഇത് സൂചിപ്പിക്കുന്നത് ആഭ്യന്തര മന്ത്രി സ്ഥാനം മുഖ്യമന്ത്രി സ്വയം കൈയാളുന്ന ഒരു സംസ്ഥാനത്ത് അദ്ദേഹം ഇനിയും ഇത് പ്രകോപനമുണ്ടാക്കരുത് എന്ന് പ്രസ്താവന നടത്തുന്നതിനു പകരം അദ്ദേഹത്തിന്റെ കഴിവുകേടാണെന്ന് സ്വയം സമ്മതിക്കല്ലേ വേണ്ടത് ആ ആഭ്യന്തര വകുപ്പ് കഴിവുള്ള മറ്റാരെങ്കിലും ഒരാളെ ഏൽപ്പിക്കട്ടെ ഭരണം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് സ്വൈര്യജീവിതം ഉറപ്പുവരുത്തലാണ് ഭരണം അതിൽ സമ്പൂർണ്ണമായിട്ട് പരാജയപ്പെട്ടിരിക്കുന്നു ഈ സർക്കാർ ആഭ്യന്തര വകുപ്പ് ഞാൻ ഇപ്പോ പറയാൻ ആഗ്രഹിക്കുന്നത് കേരള സർക്കാരിന്റെ കഴിവില്ലായ്മ കഴിവുകൾ പാലക്കാട് പുതുപ്പരിയാരം മേപ്പാട പ്രദേശസ്ഥ വനവാസി ജനാഹ ഭവനേഷു ദുരിതജീവനം അനുഭൂതവന്തഹ വൃഷ്ടി ആഗമനാത് പരം ഭവനാനി അധികാനി നശിതവന്തഹ വർഷാത് പൂർവം ട്രൈബൽ വിഭാഗഹ നിർമ്മിത ഭവനഹ ആസീത് ഇയം പുതുപ്പരിയാരം ഗ്രാമപഞ്ചായത്തെ മേപ്പാട പ്രദേശേ നിർമ്മിത ഭവനേഹി ഭിത്തിഹി നാശനമകരുത് മൂർത്തസ്യ ഉപരി ടാർപോളിനും നിർമ്മിത ചതിഹി തഥാ വാതായനാഹ ദ്വാരാഹ ന അസ്തി അസ്മിൻ സ്ഥാനേ നൈകേ വനവാസി ജനാഹ നിവസിതവന്തഹ പുതുപ്പരിയാരഹ ഗ്രാമപഞ്ചായത്തെ മേപ്പാടം വനവാസിഹി ഭവതി ഇത് ദുരിതജീവനം അനുഭൂതവന്തഹ വൃഷ്ടിയാഗമനാത് പരം ഭവനഹ ഗലനസ്ഥിതേ ജാത രാത്രിയൊക്കെ ഞങ്ങൾ പേടിച്ചിട്ടാണ് ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കിടക്കണത് മഴ പെയ്താൽ അതിൻ്റെ ഉള്ളിൽ കിടക്കാൻ പറ്റില്ല ഒക്കെ ചോർന്നിട്ട് വീടിൻ്റെ ഉള്ളിൽ വന്നിട്ടാണ് പുലിയൊക്കെ ഞാൻ വന്നിട്ടാണ് പട്ടികളൊക്കെ പിടിച്ചിട്ട് പോകുന്നത് ഈ ചോർച്ച ഇതൊക്കെ തന്നെയാണ് പിന്നെ തന്നെയാണ് അവസ്ഥകൾ രാത്രി കിടക്കാൻ പറ്റില്ല യാനയും പുലിയും പിന്നെ അവിടെ വാതിലില്ല പടികളില്ല ഒന്നുമില്ല വീടിൻ്റെ അകത്തേ കിടക്കാൻ പറ്റില്ല പേടിച്ചിട്ട് എപ്പോൾ ഇടിഞ്ഞ് വീടിന് വേണ്ടാണ് പുറത്ത് ഇതുപോലെ ചായപ്പ് കെട്ടി ഞങ്ങൾ കിടക്കണത് വർഷാത് പൂർവം ട്രൈബൽ വിഭാഗ നിർമ്മിത ഭവനഹ ആസി അധികാരിണ ഭ്രഷ്ടാചാര ഹേതുന ഭവനഹ നാശനമകരു ഇതി വനവാസി ജനാഹ പ്രസ്തു കിന്തു അനയോഹു ഭവനായ പരിദേവനം പ്രതാദി പരാതി പോയി തന്നെ തന്നെ പരാതി പോടുക അവർക്ക് എലക്ഷൻ ആകുമ്പോൾ വോട്ടിന് വരിക അവർ ജയിച്ചു കഴിഞ്ഞാൽ നമ്മളെ വേണ്ട ഇനി ജയിക്കുന്നവരെ നമ്മൾ ഏത് കാറിൽ വേണമെങ്കിലും കൊണ്ടുപോകും ഗതദിനെ കേജന വ്യാക്രാഹ പ്രദേശസ്യ സമീപസ്യ കൂപി പര്യദൃഷ്ടാഹ ഭവനെ ജീവനം ദുരിതപൂർണമിതി വനവാസി ജനാഹ അവദ് വാർത്താദളം ജനം ഭാരതീയ ജനതാദളസ്യ രാജ്യ ഉപാധ്യക്ഷ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണസ്യ രാമായണം മനുഷ്യകഥാനുഗാനം ഇതി നൂതന പുസ്തകം പ്രകാശനമകരോത് കൊച്ചിയെ പ്രവൃത്ത കാര്യക്രമേ കാർദിനാൾ ജോർജ് ആലഞ്ചേരിഹി പ്രൊഫസർ കെ വി തോമസായ പുസ്തകം പ്രതാദി സമുദ്ഘാടനമകരോത്
ഭാരതീയ ജനതാദള രാജ്യ ഉപാധ്യക്ഷ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണസ്യ രാമായണം മനുഷ്യകഥാനുഗാനം ഇതി പുസ്തകസ്യ പ്രകാശനം അഭവൻ. കാര്യക്രമേ നൈകേ പ്രമുഖാഹ ഭാഗഭാഗ് അഭവൻ. കർദിനാൾ ജോർജ് ആലഞ്ചേരി പ്രൊഫസർ കെ വി തോമസം പുസ്തകം പ്രദാതി കർമ്മ നിരവഹത്. സമയസ്മിൻ പ്രവൃത്ത വിഷയേഷു അപ്പി രാമായണം മനുഷ്യകഥാനുഗാനം ഇതി പുസ്തകേ പ്രതിപാദിത. കാര്യക്രമേ കേന്ദ്രമന്ത്രി വി മുരളീധര അധ്യക്ഷപദവിം അലങ്കൃത. രാമായണം പോലെയുള്ള ഒരു ഇതിഹാസത്തെ സമകാലിക സാഹചര്യത്തിൽ അത് അവതരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഇന്നത്തെ കാലത്തോട് ചേർത്ത് വെച്ച് വായിക്കാൻ, ഇന്നത്തെ കാലത്തിന്റെ പശ്ചാത്തലത്തിൽ വായിക്കാൻ, കാരണം ആ പശ്ചാത്തലത്തിൽ വായിച്ചത് കൊണ്ടേ ഇന്ന് ആ വായന കൊണ്ട് പ്രയോജനമുള്ളൂ. അല്ലെങ്കിൽ വായന ഒരു ഒരു അക്കാഡമിക് എക്സസൈസ് മാത്രം, വായന ഒരു അക്കാഡമിക് എക്സസൈസ് മാത്രമല്ല, പകരം വായന എന്ന് പറയുന്നത് നമുക്ക് വഴികാട്ടിയാണ്. ഡോക്ടർ കെ എസ് രാധാകൃഷ്ണ രാമായണം സ്വകീയ ഭാവനേഹേ ഏവ പുസ്തകേ അപഗ്രഥിത. സാംസ്കൃതിക ലോകം രാധാകൃഷ്ണായ ആദരം പ്രകടയതീതി കർദിനാൾ ജോർജ് ആലഞ്ചേരി അവത്. ഞാൻ കണ്ടെത്തിയ ഒരു വസ്തുത എന്താണ് എന്ന് ചോദിച്ചാൽ, രാധാകൃഷ്ണൻ സാറ് രാമായണത്തെ തൻ്റെ സ്വന്തമായ ചിന്തകളിലും ഭാവനകളിലും കൂടെ അപഗ്രഥിക്കുന്നതായിട്ടാണ് ഞാൻ ലേഖനങ്ങളിൽ കണ്ടത്. സാർ ഇതുപോലൊരു ഗ്രന്ഥം സംഭാവന ചെയ്തതിൽ എൻ്റെ അഭിപ്രായത്തിൽ കേരളത്തിലെ സാംസ്കാരിക ലോകം അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുന്നു. പുസ്തക കെ വി തോമസായ സമർപ്പണാത് പരം കെ വി തോമസസ്യ പ്രഭാഷണ സദസ്യ ഹാസ്യം പ്രാപ്നോതി. ഞാൻ കുമ്പളങ്ങി കഥകൾ എല്ലാ മണ്ടയും കലാകൗമുദിയിൽ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഞാൻ കുമ്പളങ്ങിയിൽ നിന്നും ചെങ്കോട്ടയിലേക്കും തന്നെ യാത്ര ജീവിതശൈലി കൊടുക്കുന്നു. പക്ഷേ ഏത് ഞാൻ എഴുതി കൊടുത്താലും ഈ സോഷ്യൽ മീഡിയയിൽ തെറിയോട് തെറിയാണ്, ഒരു വിട്ടുവീഴ്ചയില്ല. സാമാജിക സാംസ്കൃതിക പ്രമുഖ കാര്യക്രമേ ഭാഗ് ഭാഗ് അഭവൻ. വാർത്താദളം ജനം. ഹിന്ദു ഐക്യവേദി കോട്ടയം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന കേരളത്തിലും താലിബാനിസമോ എന്ന വിഷയത്തിൽ ഉള്ള സെമിനാർ ജനം ടി വി ചീഫ് എഡിറ്റർ ജി കെ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. തത്സമയം ചെന്നൈ തിരുവനന്തപുരം വിമാനത്തിൽ വന്നിട്ട് തിരുവനന്തപുരത്ത് വിമാനം ഇറങ്ങാൻ പറ്റില്ല. കാര്യം റൺവേയുടെ രണ്ട് സൈഡിലും ഇപ്പോഴും ഉണ്ടോ അവിടെ തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ റൺവേയുടെ രണ്ട് സൈഡിലും പുല്ല് ആൾപൊക്കത്തിൽ വളർന്നു കിടക്കുന്നുണ്ട്. ഭീകരവാദികൾ അതിന് തീയിട്ടു. അപ്പോൾ നിങ്ങൾക്കറിയാം, വിമാനം ഇറങ്ങി വരുമ്പോൾ ലാൻഡ് ചെയ്യുന്ന സ്ഥലത്തേക്ക് വിമാനം ഏറ്റവും ഹൈലി ഇൻഫ്ലേമബിൾ ആയിട്ടുള്ള ഫ്യൂവലാണ്, കത്തിപ്പിടിക്കും. അതുകൊണ്ട് വിമാനം ഇറങ്ങാതെ കൊച്ചിയിലിറങ്ങി. കൊച്ചിയിലിറങ്ങിയതിന് ശേഷം അന്നത്തെ ഗവർണർ മുഖ്യമന്ത്രിയായ കെ കരുണാകരനോട് നിർദ്ദേശം കൊടുത്തു, ഭരണഘടനാപരമായ ഈ സംസ്ഥാനത്തിൻ്റെ തലവൻ എന്ന നിലയിൽ ഞാൻ നിർദ്ദേശിക്കുന്നു ക്രമസമാധാനത്തിന് സൈന്യത്തിന് ഇറക്കാൻ. അന്നാണ് കേരളത്തിൽ ആദ്യമായിട്ട് ക്രമസമാധാനത്തിന് സൈന്യം ഇറങ്ങിയത്. സൈന്യം ഇറങ്ങി ഫ്ളാഗ് മാർച്ച് നടത്തി, പിന്നെ നിയന്ത്രണ വിധേയമായി. അതോടാണ് കേരളത്തില് ഇസ്ലാമിക തീവ്രവാദത്തിന് ഒരു ശക്തി വന്നു. മുസ്ലിം ലീഗ്, അതുവരെ ചത്ത കുതിരയെന്ന് കോൺഗ്രസ്സുകാർ വിളിച്ചിരുന്ന മുസ്ലിം ലീഗിന് രാഷ്ട്രീയമായ ശക്തിയുണ്ടായി. ഇതിൻ്റെ ഫലം പിന്നീട് കെ കരുണാകരൻ ചെയ്തത് രാഷ്ട്രീയത്തിന് നിലനിൽക്കാൻ വേണ്ടി യു ഡി എഫിന്, കോൺഗ്രസിലെ കരുണാകരൻ ഗ്രൂപ്പിന്, കരുണാകരന് നിലനിൽക്കാൻ വേണ്ടി ഖജനാവിൻ്റെ 80% വരുന്ന വകുപ്പുകൾ, പൊതുമരാമത്ത്, തദ്ദേശ സ്വയംഭരണം, പിന്നെ ഈ തദ്ദേശ സ്വയംഭരണം, വിദ്യാഭ്യാസം തുടങ്ങിയ ഏറ്റവും സുപ്രധാന വകുപ്പുകൾ 80% ഖജനാവിൻ്റെ വരുന്ന വകുപ്പുകൾ ഇവർക്ക് കൊടുത്തു. ആ സമയത്താണ് കുഞ്ഞാലിക്കുട്ടിയും ഇ അഹമ്മദും ഇ ടി മുഹമ്മദ് ബഷീറും കുട്ടി അഹമ്മദ് കുട്ടിയും ഒക്കെ കേരള രാഷ്ട്രീയത്തിലെ അർമാദിച്ച് ഇസ്ലാമിക ഭീകരവാദത്തിന് ശക്തി കൂടുന്നത്. പുനഃ സംസ്കൃത വാർത്താം പ്രതി. രാജ്യ കൊറോണ വർദ്ധിത സാഹചര്യ കേന്ദ്ര സ്വാസ്ഥ്യക്ഷേത്രസ്യ നിദേശ പ്രദത്ത. പ്രതിദിനെ രാജ്യ രോഗബാധിതാനാം ഗണന വർദ്ധയന്തി. വിഷയമും ജാഗ്രതാ പാലനീയം ഇതീച്ച കേന്ദ്ര സ്വാസ്ഥ്യക്ഷേത്ര വ്യക്തനാപയത്. രാഷ്ട്രീയ രോഗബാധിതാ ഗണന കേരള രാജ്യ വർദ്ധയതി.
केरलराज्ये अधिकाः रुग्णानाम् अबाधिताः सन्ति। प्रतिदिन रुग्णानां गणना पञ्चसहस्रे जाता तथा टिप्पियर् अष्टादशाः वर्धयति। साहचर्यस्मिन् जनाः जाग्रता पालनीयमिति केन्द्र स्वास्थ्य विभागः अनुज्ञा प्रदत्तम्। संशोधन वर्धयिष्यति अणोः सञ्चारमार्गः परिदृष्टेति। समये चिकित्सा करणीयं तथा निवारकौषधं शक्तीकरिष्यति। कोरोना निर्देशः पालनीयमिति च केन्द्र स्वास्थ्य विभागः केरलराज्याय निर्देशं प्रदत्तम्। केरलराज्ये कोरोना रुग्णानां संशोधना गणना न्यूनमभवन्। संशोधना गणना वर्धयिष्यति किन्तु रोगव्यापनः न्यूनीकृतवन्तः। ओमिक्रोन अणोः शीघ्रमेव व्यापनः करिष्यति तथा जाग्रता पालनीयमिति निर्देशः प्रदाति। समयेऽस्मिन् तिरुवनन्तपुरम् एर्णाकुलं जनपदेषु रोगबाधा वर्धयति। वार्तादलं जनम्। प्रमुखवार्ताः पुनरपि। अम्बलपुरे एच् सलाम नेतृत्वे सङ्कर्षः सृजनाय मुद्रावाक्यः प्रवृत्तः। करः छेदः, पादः छेदः, शीर्षः छेदः, रक्तध्वजारोहणं करिष्यति इति मुद्रावाक्यः। एकेजी कार्यालये प्रवृत्तसङ्कर्षे विरुद्धप्रवृत्तसंरोधप्रक्रमे आसीत् इयं प्रचलन् विषयमवम् आरक्षकाः न नियमप्रक्रमाः स्यकरोत्। उदयपुरे प्रवृत्त तालिबान मातृका निघने साखिर नायकस्य प्रभाषणाः जिहादेभ्यः प्रचोदनम् अकरोत्। समयेऽस्मिन् अभियोगे द्वौ आतङ्कवादौ अन्वेषणसङ्ख्येन बन्धितौ। महाराष्ट्रे उद्धव ठाकरे विरुध्य प्रक्रमाः स्यकरोत्। मन्त्रिणः स्थानत्यागप्रक्रमे त्वरितः विधिः न करणीयमिति शीर्षन्यायालयः। महाराष्ट्रः विश्वासमतदानः मङ्गलवासरे करिष्यति। भारतीय जनता दलस्य नेशनल एक्सिक्यूटिव समितिः मेलनं श्वः करिष्यति। कोरोना हेतुः परं प्रथमतया देहल्येः बहिः नेशनल एक्सिक्यूटिव मेलनं करिष्यति। भारतीय जनता दल देशीय अध्यक्षः जेपी नड्डा अध्यक्षतागतमार्गे कार्यक्रमाः सम्पन्नं। वार्ता संस्कृतमत्र सम्पद्यते। अग्रिमवार्ता संस्कृतं श्वः सायं पञ्चवादने। अधिकवार्तानां दृश्यानां कृते जनम टीवी.com सन्दृश्यतां। शुभं भूयात्।